ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാമോദരായ കൃഷ്ണായ കൃഷ്ണവർത്തായ प्रभुपाद की जय गुरु महाराज की हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरो मन्महादना निष्ठारग मद्भाग्या मदानंदा नमोस्तुते. ग्रंथराज श्रीमद् भागवतम की जय. श्रीमद् भागवतम तृतीय स्कंदम 19-ാം അധ്യായം 20-ാം അധ്യായം ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ. 29-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. താം ഗുണചരണാംബുജം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസാ ദുഗൂലച്ഛന്ന രോദസം. യാം ഗണചരണാംബുജം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസാ ദുഗൂലച്ഛന്ന രോദസം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. താം ഗുണചരണാംബുജം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസ ദുഗൂലച്ഛന്ന രോദസം. ത്വാങ്കണാചരണാംബുജം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസ ദുഗൂലച്ഛന്ന രോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വാം കണചരണാം ഭോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസത് ദുഗൂലച്ഛന്നരോധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രേമിനത് ദേവസ്വാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കണ്ടോ? ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വാം ഗുണചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദുഗൂലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജാദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. താം ഗുണചരണാം ഭോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദുഗൂലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ത്വാം ഗണചരണഭോജാം മദവിഹ്വലോചനഃ കാഞ്ചീകലാപവിലസദ്ദുകുലച്ഛന്ദരോദസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഗുണചരണാം ഭോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസാ ദുഗൂലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശർമിള മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
ത്വാം കൊണച്ചരണാംബോജാ മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസത് കുലചന്നരോദസാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഷർമിള മാതാജി, വൈഷ്ണവജി, മാതാജി നെറ്റ്വർക്ക് പ്രശ്നം കേൾക്കുന്നില്ല. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി എടുക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. താം ഗുണചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസ ദുകുലശ്ചന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചലിക്കും. നമോ ഭഗവതേ വാസുദേവായ. താം കൊണചരണാം ഭോജം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസ ദുഗൂദച്ഛന്നരോദസാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ജമില മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വാം കൊണച്ചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീം കലാപവിലസദ്ദുകൂലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വാം കൊണച്ചരണാംബോജം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദുകൂലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വാം കൊണചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസത് ദുകുലച്ഛന്നരോദനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. താം കൊണച്ചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദുകൂലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വാം കൊണച്ചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദുകുലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. താം കൊണച്ചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദുകൂലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുണചരണാംഭോജാന്തേ ലോചനാം കാഞ്ചീകലാപവിലസദ്ദുകുലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. താം കൊണച്ചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്കുലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. താം ഗുണചരണാംബോജാം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദുകൂലച്ഛന്നരോദസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. കൃഷ്ണപ്രഭു വന്നു. താം ആ ശരീരം, പാദസരങ്ങളുടെ കിലുകിലുക്കം, ചരണാംബോജം, പാദസരോജം, മദം, വിഹ്വല, വിഭ്രമിച്ചി, ലോചനാം കണ്ണുകൾ,
കാഞ്ചി കലാപ സ്വർണ്ണ അരഞ്ഞാണം തിളങ്ങുന്ന ദുകൂല മനോഹരമായ വസ്ത്രം ചെന്ന മറയ്ക്കപ്പെട്ട രോദസം ജഗനങ്ങളോടുകൂടിയ വിവർത്തനം ഭാവാർത്ഥമേശി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിക്ക് ചെയ്യും. ബ്രഹ്മാവ് ഉപേക്ഷിച്ച് ശരീരം പകലും രാത്രിയും സംഗമിക്കുന്ന കരുണാരാഹിത്യത്തിന്റെ സമയമായ ത്രിസന്ധിയുടെ രൂപം കൊണ്ടു. പ്രകൃതി ആ കാമലോലുപരും രജോ ഗുണികളുമാകയാൽ പ്രബലന്മാരായ അസുരന്മാർ അതിനെ മതപരങ്ങളായ വിശാല നേത്രങ്ങളും ചിലങ്കകൾ കിലുകുന്ന സരോജപാദങ്ങളും ഗണങ്ങളും അവയെ ആച്ഛാദനം ചെയ്യുന്ന മനോഹരമായ വസ്ത്രത്തിന് മേൽ സ്വർണ്ണ അരഞ്ഞാണവുമുള്ള അതിസുന്ദരിയായ ഒരു അവിവാഹിത കന്യകയായി സങ്കല്പിച്ചു. ശിലപ്രഭുപാദിക്ക് ചെയ്യും. പ്രഭാതം ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്ന സമയമാണ്. സന്ധ്യ കാമത്തിന്റെ ആരംഭനേവും ആസുര പ്രകൃതികളായ പുരുഷന്മാർ പൊതുവെ ലൈംഗിക ആസ്വാദനത്തിൽ അമിതയേച്ചുള്ളവരാണ്. അതിനാൽ സന്ധ്യയുടെ ആഗമനത്തിൽ അവർ അതിയായി ആഹ്ലാദിക്കുന്നു. അസുരന്മാർ ത്രിസന്ധ്യയെ അഴകാർന്ന ഒരാംഗനയായി സങ്കല്പിച്ച് അവളെ അനവധി വിധങ്ങളിൽ അലങ്കരിക്കുവാൻ ആരംഭിച്ചു. പാദങ്ങളിൽ കിലുങ്ങുന്ന പാദസരങ്ങളും മരക്കെട്ടിൽ അരഞ്ഞാണവും ധരിച്ച ഉന്നത സ്തനിയായ ആ സുന്ദരി തങ്ങളെ ലൈംഗികമായി സംതൃപ്തിയാക്കാൻ തങ്ങളുടെ മുന്നിലേക്ക് വന്നണയുന്നത് അവർ ഭാവനയിൽ കണ്ടു. 30ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരാപയോദരാം സുനാസാം സുതിജാം സ്നിഗ്ധ ആസലീലാവലോകനാം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള പങ്കജേഷി മതജി ചൊല്ലിയില്ലേ അല്ലെ? ചൊല്ലിയോ? ഓക്കെ ഓക്കെ. കൈ അങ്ങനെ കാണുമ്പോ ഷർമിള മാതാജിക്ക് ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. എന്തോ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. വത്സലം മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യോന്യാശേഷയോ തുംഗ നിരന്തര ഉഭയോധരാ സുനാസാം സുദ്വിനാം സ്നിഗ്ധാഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരപയോദരാം സുനാസാം സുതിജാം സ്നിഗ്ധ ഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ വിജയകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തര പയോധരാം സുനാസാം സുദിജാം സ്നിഗ്ധ ഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. വത്സല ഗോപാലൻ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരപയോധരാം സുനാസാം സുദിജാം സ്നിഗ്ധ ഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരപയോധരാം സുനാസാം സുദിജാം സ്നിഗ്ധഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരപയോധരാം സുനാസാം സുദ്വിജാം സിഗ്നാഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരപയോധരാം സുനാസാം സുദ്വിജാം സ്നിഗ്ധാഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി.
രമണി മാതാജി ഹരേഷ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരവയോധരാം സുനാസാം സുതിചാം സ്നിഗ്ധാഹാസാലീലാവലോകനാം. ഹരേ കൃഷ്ണ. ഹരേഷ് മാതാജി. ഓക്കെ. വീരാസി മാതാജി ഹരേഷ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടുക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരപയോധരാം സുനാസാം സുതിചാം സ്നിഗ്ധഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. ഗീതാ മാതാജി ഹരേഷ് മാതാജി. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യോന്യശേഷയോത്തുംഗ നിരന്തരപയോധരാം സുനാസാം സുദ്ധിജാം സിക്ത ഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. സോറി, ആതിര മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേഷ് മാതാജി. ആതിര മാതാജി. ആതിര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി ഓം വാസുദേവായ. ഓം നമോ ഭഗവതേ നിരന്തരാപയോതാം സ്നിഗ്ധാഹാസലീലാവലോകനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. അപ്പൊ വേറെ നേരം ഇല്ലെങ്കിൽ നമുക്ക് വിവർത്തനം. അവരുടെ മാറിടങ്ങൾ അന്യോന്യം ആശ്ലേഷിക്കുവാൻ മുകളിലേക്ക് ഉയർന്നിരുന്നു. തിങ്ങി ഞെരുങ്ങി എന്നിരുന്നാൽ അവയ്ക്കിടയിൽ അല്പം സ്ഥലമുണ്ടായിരുന്നില്ല. അവൾക്ക് ഘടനയെത്താൻ ആസികയും മനോഹരങ്ങളായ ദന്തങ്ങളും ഉണ്ടായിരുന്നു. അതരങ്ങളിൽ മധുർ മന്ദഹാസം വിടർത്തി വന്നിരുന്ന മനോഹാരംഗി അസുരന്മാരെ രസികതയോടെ കടക്കണാൽ വീക്ഷിച്ചു. 31 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുഹന്തീം വ്രീഡയാത്മാനാം നീലാളകവരൂപിണീം ഉപലഭ്യാസുരാധർമാ സർവേ സമ്മുഹു സ്ത്രിയം. അവൾ നീണ്ടിരുന്ന തലമുടിക്കുള്ളിൽ ലജ്ജയാൽ എന്ന വണ്ണം സ്വയം ഒളിപ്പിച്ചു നിന്നു. അവളെ കണ്ട അസുരന്മാർ ലൈംഗിക ദാഹത്താൽ ആർത്തരും വിവശരുമായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. സുന്ദരിയായ ഒരു സ്ത്രീ അസുരന്മാരെ അനായാസം ആകർഷിക്കും. ദൈവികതയുള്ള വ്യക്തികളെ അവൾക്ക് ആകർഷിക്കുവാൻ കഴിയില്ല. അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ദൈവിക വ്യക്തി ജ്ഞാനത്താൽ നിറയപ്പെട്ടിരിക്കും. ആസുരീയൻ അജ്ഞാനത്താലും. സുന്ദരമായ ഒരു പാവയിൽ ഒരു കുട്ടി ആകൃഷ്ടനാകുന്നത് പോലെ അധമ ബുദ്ധികളും അജ്ഞരും ഭൗതിക സൗന്ദര്യത്തിൽ വളരെ വേഗം ആകൃഷ്ടരാകും. അവർക്ക് ലൈംഗികതയോട് അളവറ്റ അഭിനിവേശവും ഉണ്ടായിരിക്കും. വസ്ത്രാഭരണങ്ങളുടെ അലങ്കാരങ്ങളും ഉന്നത സ്തനജഗനങ്ങളും മനോഹരമായ നാസികയും നിറവും ഒക്കെ മായയാണെന്ന് ദൈവാംശമുള്ള വ്യക്തികൾ തിരിച്ചറിഞ്ഞു. ഒരു സ്ത്രീക്ക് പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന എല്ലാ സൗന്ദര്യവും രക്തമാംസാദികളുടെ സംയോജനം മാത്രമാണ്. രക്തത്തിന്റെയും മാംസത്തിന്റെയും ആകർഷണത്തിൽ നിബന്ധിക്കരുതെന്നും ആത്മീയ ജീവിതത്തിന്റെ യഥാർത്ഥ സൗന്ദര്യത്തിൽ ആകൃഷ്ടരാകണമെന്നും ശ്രീ ശങ്കരാചാര്യരെ എല്ലാവരെയും ഉപദേശിക്കുന്നു. കൃഷ്ണനും രാധയുമാണ് യഥാർത്ഥ സൗന്ദര്യം. രാധയുടെയും കൃഷ്ണന്റെയും സൗന്ദര്യത്താൽ ആകർഷിക്കപ്പെടുന്ന ഒരുവനും ഭൗതിക ലോകത്തിൽ മിഥ്യാ സൗന്ദര്യത്താൽ ആകർഷിക്കപ്പെടുകയില്ല. അതാണ് ഒരസുരനും ദേവനും തമ്മിലുള്ള, അഥവാ ഭക്തനും അഭക്തനും തമ്മിലുള്ള വ്യത്യാസം. പ്രഭുപാദിക്ക് ജയ്. 32 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് എന്തിനെ കുറിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്? സന്ധ്യയെ കുറിച്ചിട്ട് അല്ലെ? പകലും രാത്രിയും സന്ധിക്കുന്ന ആ സന്ധ്യയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് അസുരന്മാരൊരു സുന്ദരിയെ പോലെ കണക്കാക്കുന്നതെന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ രൂപമഹോ ധൈര്യമഹോ അസ്യാ നവം വയഃ മധ്യേ കാമയ മാനാനാ
മകാമേവാ വിസർപ്പതി. രാക്ഷസന്മാർ രാക്ഷസന്മാർ അവളെ ഇങ്ങനെ പ്രകീർത്തിച്ചു. ഓ, എത്ര സുന്ദരി, എത്ര അപൂർവമായ ആത്മനിയന്ത്രണം, എത്ര മുഗ്ധ യൗവനം, അവൾക്ക് വേണ്ടി കാമാതുരതയോടെ കാത്തു നിൽക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും മധ്യത്തിലൂടെ അവർ സകല വികാരങ്ങളിൽ നിന്നും മുക്തയായവളെ പോലെ നീങ്ങുന്നു. പ്രഭുപാദിക്ക് ജയ്. 33-ാമത്തെ ശ്ലോകം. വിതർക്കയന്തോ ബഹുദാ താം സന്ധ്യാം പ്രമദാകൃതിം അഭിസംഭവ്യ വിസ്രംഭ പര്യപൃച്ഛൻ കുമേധസഃ. അസുരന്മാർ യുവതിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീസന്ധ്യയെ പറ്റി നിരവധി ഊഹാപോഹങ്ങൾ മെനഞ്ഞുകൊണ്ട് അവളെ ബഹുമാനപൂർവ്വം ഉപചരിച്ച് വാത്സല്യത്തോടെ പറഞ്ഞു. 34-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കാസികസ്യാസിരംബോരു കോ വാർത്തസ്തേത്ര ഭാമിനി ഉപദ്രവിണ പണ്യേന ദുർഭഗാനോ വിവാദസേ. ഓക്കെ, ഷർമിള മാതാജിയെ ഞാൻ നേരത്തെ കുറെ വിളിക്കുന്നുണ്ട്, ഇപ്പൊ ചൊല്ലാൻ പറ്റുന്നുണ്ട്, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ചൊല്ലുന്നുണ്ടോ? നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ചൊല്ലാൻ പറ്റും. ഓക്കെ, നമുക്ക് ഇതിന്റെ പ്രവർത്തനം നോക്കാം. വേദാന്ത സ്വാമി. ഓ മനോഹരി, നീ ആരാണ്? നീ ആരുടെ ഭാര്യയോ പുത്രിയോ ആണ്? ഇവിടെ വരാനുള്ള കാരണം എന്താണ്? നിന്റെ അമൂല്യമായ സൗന്ദര്യത്താൽ ദുർഭകരായ ഞങ്ങളെ എന്തിനാണ് ആശിപ്പിക്കുന്നത്? ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. ഭൗതിക ലോകത്തിന്റെ സൗന്ദര്യത്തിൽ ഭ്രമിക്കുന്ന രാക്ഷസന്മാരുടെ മനോഭാവമാണ് ഇവിടെ പ്രകടമാക്കുന്നത്. രാക്ഷസന്മാർ ഈ ഭൗതിക ലോകത്തിന്റെ ചർമ്മ സൗന്ദര്യത്തിന് എന്ത് വിലയും നൽകും? അവർ പകലും രാവും ഒരുപോലെ കഠിനാധ്വാനം ചെയ്യും. പക്ഷെ ലൈംഗിക ജീവിതം ആസ്വദിക്കുക മാത്രമാണ് അവരുടെ അധ്വാനത്തിന്റെ ലക്ഷ്യം. യോഗം എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം അറിയാതെ ചില സന്ദർഭങ്ങളിൽ അവർ കർമ്മയോഗികൾ എന്ന് തെറ്റായി സ്വയം പ്രതീകരിക്കും. യോഗം എന്നാൽ പരമോന്നതനായ ഭഗവാനുമായി ബന്ധത്തിലാവുക അഥവാ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. ഏത് തൊഴിലായാലും കഠിനമായി അധ്വാനിക്കുകയും അതിന്റെ ഫലം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണന് സമർപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ കർമ്മയോഗി എന്ന് വിളിക്കും. പ്രഭുപാദ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. ഈ ശ്ലോകങ്ങളിലൂടെയൊക്കെ വിശദീകരിക്കുന്നത് സന്ധ്യയെ കുറിച്ചിട്ടാണ്.
നേരത്തെ പറഞ്ഞു ബ്രഹ്മാവിൽ നിന്നും പകലിന്റെ പ്രതീതികളായിട്ട് ദേവന്മാരും രാത്രിയുടെ പ്രതീതികളായിട്ട് അസുരന്മാരും സൃഷ്ടിക്കപ്പെടുകയുണ്ടായി അല്ലെ. അപ്പൊ അതിന് രണ്ടിലും ഇടയിലായിട്ട് പകലും രാത്രിയും സന്ധിക്കുന്ന ത്രിസന്ധിയിൽ ആ സന്ധ്യാസമയം രാക്ഷസന്മാർക്ക് തന്നെ അല്ലെ. നേരത്തെ പറഞ്ഞു ഹിരണ്യാക്ഷനെ കുറിച്ചിട്ട് പറഞ്ഞു. ഹിരണ്യാക്ഷനെ സന്ധ്യാ സമയത്താണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു ആ ദിതിയുടെ ഗർഭത്തില് ഉണ്ടാവുന്നത് അല്ലെ. ദിതി കശ്യപനെ സന്ധ്യാസമയത്ത് സമീപിക്കുകയും കശ്യപൻ അതിനെ എതിർക്കുകയും അല്ലെ. സന്ധ്യാസമയം ശിവന്റെ ഭൂതഗണങ്ങളൊക്കെ പോകുന്ന സമയമാണ്. അതുകൊണ്ട് ഈ സമയം നല്ല കാര്യത്തിന് ഉചിതമായിട്ടതല്ല. ഇങ്ങനെ ഒരു എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് ആസുരിക ഗുണങ്ങളുള്ളവരായിരിക്കും ഇങ്ങനെയുള്ള സമയങ്ങൾ ഉണ്ടാകുന്ന കുട്ടികളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തടയാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. എന്നാൽ മറ്റെല്ലാ ഭാര്യമാരിലും കുട്ടികൾ ഉണ്ടാവുകയും ദിതിയിൽ കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ ദിതി അതീവമായിട്ട് ദുഃഖിക്കുകയും മറ്റുള്ള ഭാര്യമാരൊക്കെ കുട്ടികളുണ്ട്. അതില് ദിതിക്ക് മാത്രമില്ല. അതുകൊണ്ട് ദിതി കൂടുതൽ അസ്വസ്ഥതയാവുകയും അങ്ങനെ ആ സമയം തന്നെ നിർബന്ധിക്കപ്പെട്ടിട്ട് അങ്ങനെ ഉള്ള ബന്ധം ഉണ്ടാവുകയും അല്ലെ. അതിന്റെ ഫലമായിട്ട് അസുരന്മാരായിട്ടുള്ള 2 പുത്രന്മാര് ഇതിൽ ഉണ്ടാവുകയും ചെയ്യും അല്ലെ. അപ്പൊ സന്ധ്യാസമയം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉചിതമായിട്ടുള്ളതല്ല എന്ന് ശാസ്ത്രങ്ങളിൽ പറയും. അപ്പൊ ആ സന്ധ്യാസമയത്ത് എന്നാൽ അസുരന്മാര് രാക്ഷസന്മാര് നല്ല ഒരു സുന്ദരിയെ പോലെ കണക്കാക്കുന്നു. അവർക്ക് അസുരന്മാർക്ക് ഇങ്ങനെയുള്ള ഇന്ദ്രിയ സംയമനം നടത്താനും മറ്റുമൊക്കെ ആയിട്ട് കണക്കാക്കുന്നത് ഈ സമയമാണ്. പറഞ്ഞു ബ്രഹ്മാവ് ഉപേക്ഷിച്ച ശരീരം പകലും രാത്രിയും സംഗമിക്കുന്ന കരുണാരാഹിത്യത്തിന്റെ സമയമായ ത്രിസന്ധിയുടെ രൂപം വീണു. നേരത്തെ പറഞ്ഞു ബ്രഹ്മാവിലെ സൂക്ഷ്മ ശരീരമാകുന്ന മനസ്സ് ആ ചിന്തകളാണ് ഉപേക്ഷിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു അല്ലെ. ആ ഒരു മനസ്സ് അങ്ങനെ ഒരു നിലയിലായപ്പോൾ അവിടെ അസുരന്മാർ ജന്മമെടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ ശരീരം ഉപേക്ഷിക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ അതിന് ഭാവാർത്ഥം നമ്മൾ പഠിച്ചു. ശരീരം എന്ന് പറയുന്നത് ഇവിടെ ആ ചിന്തകളെയാണ്, ആ മനസ്സിനെയാണ് ഉപേക്ഷിച്ചിട്ടുള്ളത് എന്ന് ആചാര്യന്മാർ പറയുകയുണ്ടായി. അപ്പൊ ആ ഉപേക്ഷിച്ചിട്ടുള്ള ആ ചിന്തകള് അത് ത്രിസന്ധ്യയായിട്ട് രൂപം കൊണ്ടു എന്ന് പറഞ്ഞു. എന്നാൽ ആ സന്ധ്യാസമയം പ്രഭാതരിയുടെ പറയുന്നു അതിപ്രഭാതം ആത്മീയോത്കൃഷ്ടത്തിന് ഉതകുന്ന സമയമാണ്. സന്ധ്യ കാമത്തിന്റെ ആരംഭ നേരവും. അസുരപ്രകൃതികളായ പുരുഷന്മാർ പൊതുവെ ലൈംഗികാസ്വാദനത്തിൽ അഭിദേശിയുള്ളവരാണ്. അതിനാൽ സന്ധ്യയുടെ ആഗമനത്തിൽ അവർ അതിയായി ആഹ്ലാദിക്കും. അവരൊക്കെ സന്ധ്യ ആകാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. നമുക്കറിയാം സന്ധ്യയിലെ രാത്രിയുടെ മറവിലാണ്, സന്ധ്യ കഴിഞ്ഞാലാണ് അല്ലെ. പകല് കഴിയുന്നതോട് കൂടിയിട്ട് പലതരത്തിലുള്ള അക്രമ സംഭവങ്ങളും മറ്റുള്ള അതിക്രമങ്ങളും മറ്റുള്ള പലതരത്തിലുള്ള മോശം കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ പകലിന് ശേഷം വരുന്ന സന്ധ്യാസമയത്തും രാത്രി കാലങ്ങളിലൊക്കെയാണ് അല്ലെ. അപ്പൊ അത് ആസുരിക ഗുണങ്ങളുള്ളവർക്ക് സന്തോഷമുള്ള സമയമാണ്. പകൽ അവർക്ക് അത്ര കണ്ട് സന്തോഷമില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആസുരന്മാര് ഒരു സ്ത്രീയെ, സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ പോലെയാണ് ആ സന്ധ്യയെ കണക്കാക്കുന്നത് എന്ന് പറയും. അതുകൊണ്ടാണ് അവരുടെ കാമവികാരങ്ങളും മറ്റും പൂർത്തീകരിക്കാനായിട്ട് ആ സന്ധ്യ മുതൽ അങ്ങോട്ടുള്ള സമയങ്ങൾ അവര് ഇഷ്ടപ്പെടുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകങ്ങളിലൊക്കെ വർണ്ണിക്കുന്നത്. ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയോട് ഉപമിക്കുന്നു. സുന്ദരിയായ ഇതിന്റെ 31-ാം ശ്ലോകം ഭാവാർത്ഥ സുന്ദരിയായ ഒരു സ്ത്രീ അസുരന്മാരെ അനായാസം ആകർഷിക്കും. പക്ഷെ ദൈവികതയുള്ള വ്യക്തികളെ അവൾക്ക് ആകർഷിക്കുവാൻ കഴിയില്ല. അസുരന്മാരും ദേവന്മാരുടെ വ്യത്യാസം അതാണ്. ദൈവിക വ്യക്തി ജ്ഞാനത്താൽ നിരക്കപ്പെട്ടും
അജ്ഞാനത്താലും സുന്ദരമായ ഒരു ഭാവിയിൽ ഒരു കുട്ടി ആകർഷണമാകുന്ന അധമ ബുദ്ധികളും മറ്റൊരു ഭൗതിക സൗന്ദര്യത്തിൽ വളരെ വേഗം ആകർഷിതാകും. അവർക്ക് ലൈംഗികതയുടെ അളവറ്റ അഭിനിവേശവും ഉണ്ടായിരിക്കും. ഒരു ഭക്തന് അദ്ദേഹത്തിന് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആകർഷണം ഉണ്ടാവില്ല എന്നത്. അസുരന്മാരെ നിഷ്പ്രയാസം കീഴടക്കാനായിട്ട് സാധിക്കും അല്ലെ? നമ്മൾ നേരത്തെ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ പഠിക്കുകയുണ്ടായി അല്ലെ? ഒരു വേശ്യാസ്ത്രീ ഹരിദാസ് ഠാക്കൂറിനെ സമീപിക്കുകയുണ്ടായി അല്ലെ? രാത്രി സമയത്തിലോ തന്നെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് രാത്രിയിൽ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ അല്ലെ? ഒരു അസുരനാണെങ്കിൽ എന്താണ്, ഉടനെ തന്നെ ആ സ്ത്രീയെയും കൂട്ടിയിട്ട്. എന്നാൽ ഇവിടെ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എന്റെ നാമജപം തീർന്നില്ല, 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് നിന്റെ കാര്യം പരിഗണിക്കാം. അല്ലെ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അവളെ അവിടെ ഇരുത്താനും അല്ലെ? ഇല്ല എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവൾ അവിടെ നിന്ന് തിരിച്ചു പോകും അല്ലെ? അപ്പൊ അവിടെ ഇരുത്താനും അവരെ ഹരിനാമം കേൾപ്പിക്കുവാനായിട്ട് അവരോട് അങ്ങനെ പറയും. അവിടെ ഇരിക്കുകയും ഹരിനാമം കേൾപ്പിക്കുകയും അല്ലെ? പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. 3 ദിവസം തുടർച്ചയായിട്ട് ഹരിനാമം കേൾക്കുകയും അവളും തിരുനാമം ജപിക്കുകയും തുളസിയെ പ്രദക്ഷിണം ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്യുകയും അവസാനം അവള് ഹരിദാസ് ഠാക്കൂറിനോട് ഹരിനാമം നൽകാനായിട്ട് പറയുകയും ഒരു നല്ലൊരു വൈഷ്ണവിയായിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. ഹരിദാസ് ഠാക്കൂറിന് അറിയാം ഇങ്ങനെ ഒരു സ്ത്രീ വരുന്നത് അല്ലെ? ഹരിദാസ് ഠാക്കൂറിന് അവിടെ വിട്ടു. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എനിക്കറിയാം നീ വരുന്ന കാര്യം, എനിക്ക് വേണമെങ്കിൽ ഇവിടെ അല്ലെ നമ്മളെ പോലെ വീടൊക്കെ വെച്ചിട്ട് അവർ സുഖമായിട്ട് ജീവിക്കുന്നത്. അവരൊരു മരത്തിന്റെ അടിയിലൊക്കെയാണ് കഴിയുന്നത്. അവർക്ക് വേണമെങ്കിൽ വേറൊരു മരത്തിന്റെ അടിയിൽ വേറൊരു ഗ്രാമത്തിൽ പോവാം അല്ലെ? എന്നാൽ ആ സ്ത്രീയെ കൂടി ഉദ്ധരിക്കാനായിട്ട് അവരെയും പരിശുദ്ധയാക്കാനായിട്ട് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കഴിയുകയും ഹരിദാസ് ഠാക്കൂർ ആ സ്ത്രീയെയും മാറ്റുകയും ചെയ്യും. അപ്പൊ അതേസമയം ഒരു അസുരനാണെങ്കിൽ അവിടെ മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അല്ലെ? അപ്പോൾ ഇതാണ് ഒരു അസുരനും ഒരു ഭക്തനും ഒരു ദൈവികത ഗുണങ്ങളുള്ള ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പ്രഭുപാദയുടെ പറയുന്നു. പ്രഭുപാദയുടെ ഉദാഹരണം പറയുന്നു, ഒരു കുട്ടി പാവയിൽ അല്ലെ എന്തെങ്കിലും ഒരു ടോയ്സ് കുട്ടികളെ കാണിച്ച ഉടനെ അത് വേണ്ടി വരും അല്ലെ? അപ്പൊ അതുപോലെ ഇവിടെ അധമ ബുദ്ധികളായിട്ടുള്ളവരും മറ്റരുമാണ് ഭൗതികമായിട്ടുള്ള സൗന്ദര്യത്തിൽ ആകൃഷ്ടരാകുന്നത് എന്ന് പറയും. അതിൽ വേറൊരു കാര്യം പറയുന്നു, ഒരു സ്ത്രീക്ക് പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന എല്ലാ സൗന്ദര്യവും രക്തമാംസാദികളുടെ സംയോജനം മാത്രമാണ്. രക്തത്തിന്റെയും മാംസത്തിന്റെയും ആകർഷണത്തിൽ നിവേദിക്കരുതെന്നും ആത്മീയ ജീവിതം യഥാർത്ഥ സൗന്ദര്യത്തിൽ ആകൃഷ്ടരാകണമെന്നും ശ്രീ ശങ്കരാചാര്യർ എല്ലാവരെയും ഉപദേശിച്ചു. എന്താ പറയുന്നത്? ആത്മീയ ജീവിതത്തിന്റെ യഥാർത്ഥ സൗന്ദര്യത്തിൽ ആകൃഷ്ടരാകണം, രക്തത്തിന്റെയും മാംസത്തിന്റെയും ആകർഷണത്തിലെ നിബന്ധിക്കരുത് എന്ന് അല്ലെ? പ്രഭുപാദർ പറയുന്നു പല സ്ഥലങ്ങളിലും ഭാവാർത്ഥന, നമ്മുടെ ഈ ശരീരം അല്ലെ എന്ന് പറയുന്നത് കഫം അല്ലെ, വാതം, പിത്തം, മലം, മൂത്രം ഇവയൊക്കെയുള്ള ഒരു ബാഗാണ്, ഒരു സഞ്ചിയാണ്, ഒരു ബാഗാണ് ഈ ശരീരം എന്ന് പറയുന്നത്. പ്രഭാകരുടെ ശിഷ്യൻ തന്നെയുള്ള ഗൗർഗോവിന്ദ് സ്വാമിമാരൊക്കെ ഒരു ലെക്ചറിൽ പറയുന്നു, ശിഷ്യന്മാരോടൊക്കെ ചോദിക്കുന്നു, നിങ്ങൾക്ക് വേണോ ഈ ബാഗ്? മലം, മൂത്രം ഇതൊക്കെയുള്ള ഒരു ബാഗാണ് ഇത് നിങ്ങൾക്ക് വേണോ എന്ന് ശിഷ്യന്മാരോട് ചോദിക്കും. അവരൊക്കെ വേണ്ട എന്ന് പറയും. അപ്പോ ആസുരികമായിട്ടുള്ള അസുരന്മാരാണ് ഇങ്ങനെയുള്ള ഭൗതിക സൗന്ദര്യത്തിൽ മതി പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലെ? അപ്പൊ ഈ അസുരന്മാരാണ് ഇപ്പൊ ഹിരണ്യാക്ഷനെ വധിക്കുകയുണ്ടായി അല്ലെ? ഹിരണ്യാക്ഷൻ ഉണ്ടാകാനായിട്ടുള്ള കാരണം തന്നെ ആ സന്ധ്യാസമയത്തുള്ള ബന്ധമാണ് എന്ന് പറയുന്നത്. എങ്കിലും ഭഗവത് കാരുണ്യം കൊണ്ട് അല്ലെ ഹിരണ്യകശിപുവിന്റെ മകൻ ഒരു ഭക്തനായി തീരുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞു അല്ലെ, ഗർഭധാന സംസ്കാരം വഴിയുള്ള ബന്ധങ്ങള് സന്താനങ്ങളെ ഉണ്ടാക്കുന്നു, അല്ലാത്തവ ഇങ്ങനെയുള്ള അസമയങ്ങളിലുള്ളവ ആസുരന്മാരെയും സൃഷ്ടിക്കുന്നു എന്ന് പ്രഭുപാദർ പറയുന്നു. ഇന്നത്തെ കാലത്ത്
ആസുരിക സ്വഭാവികളായുള്ളവരാണ് ലോകത്തിൽ കൂടുതലായിട്ടും. എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള അസമയങ്ങളിലുള്ള ബന്ധങ്ങളാണെന്ന് പറയുന്നത്. ഇവിടെ പറയുന്ന 33-ാമത്തെ ശ്ലോകത്തില് അസുരന്മാർ യുവതിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ത്രിസന്ധിയെ പറ്റി നിരവധി ഊഹാപോഹങ്ങൾ മെനഞ്ഞുകൊണ്ട് അവളെ ബഹുമാനപൂർവ്വം ഉപചരിച്ചു വാത്സല്യത്തോടെ പറഞ്ഞു. അപ്പൊ അവരെ എന്താണ്, അസുരന്മാരൊക്കെ ആ സന്ധ്യയാണ് പോയെത്തുന്നത് അല്ലെ. ഒരു യുവതി അവിടെ വന്നിട്ടില്ല, യുവതിയായിട്ട് കണക്കാക്കുന്നു ആ സന്ധ്യ. എന്തുകൊണ്ടാണ്? അവരുടെ കാമപൂർത്തീകരണത്തിനൊക്കെ പറ്റിയിട്ടുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ മനോഹരി, നീ ആരാണ്? നീ ആരുടെ ഭാര്യയോ പുത്രിയോ ആണ്? ഇവിടെ വരാനുള്ള കാരണം എന്താണ്? നിന്റെ അമൂല്യമായ സൗന്ദര്യത്താൽ ദുർഭകരായ ഞങ്ങളെ എന്തിനാണ് ആശിപ്പിക്കുന്നത്? ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. നിരന്തരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. വംശകൽപതരൂപ കൃപാസിന്ധുനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ പണ്ഡിതേ ശ്രീ പ്രഭുപാദ്. ഹരേ കൃഷ്ണ.